கதை சொல்லன் காக்காத்தி வந்தாச்சம்மா. ஆடன ஆட்டம் காணம்மா, பாடன கதையே கேட்கம்மா. தெரியுமோ ഈ കഥ പൊന്നിൻ കഥ, தெரிஞ்சால் പൊണ്ണை തൊട്ടാൽ പൊള്ളും കഥ. കാശിരാജന്റെ പുത്രി സുന്ദരാംഗി അമ്പ, വീരനും സാൽവനുമാ തങ്കടതക ധരിക്കടതക തൊങ്കടതക ധരിക്കടതക തൊങ്കട ധരിക്കട ധരിക്കടതി. കിനാവിൽ പൂവിരിയും വേളയായി സ്വയംവര കന്യയായി സോദരിമാർക്കൊപ്പം അമ്പയെത്തി. സാൽവന മനസ്സിൽ നിറച്ചെത്തി. സഭയാകെ നടുങ്ങി. ഞൊടിയിടയിൽ ഭീഷ്മർ സോദരിമാർക്കൊപ്പം അമ്പയെ കരം ഗ്രഹിച്ചു. രഥത്തിലേറ്റി എതിർത്തൊര സാൽവനെ നിഷ്പ്രഭനാക്കി ഹസ്തിനപുരത്തേക്ക് പാഞ്ഞുപോയി. ധർമ്മിഷ്ഠനല്ലേ ശന്തനുപുത്ര, പരമാർത്ഥമെന്തെന്നറിയുന്നുണ്ടോ? മനസ്സമരിച്ചൊര സാൽവനു ഒന്നിച്ച് ജീവിക്കാൻ അമ്പയെ അനുവദിക്കൂ. ആയിരം മോഹങ്ങളുള്ളിൽ പേറി സാൽവന്റെ കൊട്ടാരമെത്തിയമ്പ. പ്രിയന്റെ വാക്കുകേട്ടു ഞെട്ടിയമ്പ. സ്വയംവരവേദിയിൽ കൈക്കു പിടിച്ചപ്പോൾ ഭീഷ്മരൻ പതിയായി തീർന്നുവെന്നോ. അതിനാലമ്പ സാൽവന പത്നിയാവാൻ ചേരില്ലെന്നോ. അപമാനിതയായി പടിയിറങ്ങി അവൾ ഭീഷ്മപാദത്തിൽ വീണു കേണു. നൈഷ്ഠിക ബ്രഹ്മചാരി ഭീഷ്മ നിഷ്കരുണമമ്പയെ കൈവെടിഞ്ഞു. സാൽവൻ ഒഴിഞ്ഞു, ഭീഷ്മർ തഴഞ്ഞു. പരിഹാസമേറ്റൊര പെൺമനം തകർന്നു. അവൾ പകയുടെ പാമ്പായി ചീറ്റി. എൻ ജീവിതം തച്ചുടച്ച ഭീഷ്മരെ ഞാൻ മൂലമാകട്ടെ നിന്റെ അന്ത്യം. ഭീഷ്മരെ ഞാൻ വധിക്കും, ഇതു സത്യം, ഇതു സത്യം. ഊണില്ലാതെ ഉറക്കവുമില്ലാതെ ജടമൂടി കെട്ടി ചിതൽ പുറ്റുമൂടി കഠിന തപസ്സു ചെയ്തു. ശശിധരൻ കനിഞ്ഞു, അമ്പയെ ശിഖണ്ഡിയായി പുനർജനിച്ചു. അവൾ ഭീഷ്മരെ വധിക്കുവാൻ കാത്തിരുന്നു. അതിഘോരമാം കുരുക്ഷേത്രാങ്കണത്തിൽ കാർവർണ്ണൻ തെളിക്കും പോരഥത്തിൽ മധ്യപാണ്ഡവനു മുന്നിൽ അവൾ നിന്നു. ശരമാരി ചൊരിഞ്ഞു. ഭീഷ്മർ തൻ വീഴ്ച കണ്ണിറയെ കണ്ട് ദിക്കെട്ടും പൊട്ടുമാറാത്തു ചിരിച്ചു. സ്വപ്നങ്ങൾ തകർന്നൊരമ്പ പെണ്ണായാണ് ശിഖണ്ഡിയാൽ ഉഗ്രപ്രതികാര വിജയ. പെണ്ണിൻ മനസ്സിനെ അറിയാതവളുടെ സ്വപ്നങ്ങൾ തകർത്തെറിഞ്ഞ കൂട്ടരെ ഓർക്കുവിൻ നിങ്ങൾ. അവൾ ആളിപ്പടരുന്നൊരു അഗ്നിയായി സിംഹമായി മാറി വന്നെന്നും ചരിത്രമുണ്ടേ. മാറി വന്നെന്നും ചരിത്രമുണ്ടേ. മാറി വന്നെന്നും ചരിത്രമുണ്ടേ.